ഹലോ വെൽക്കം ബാക്ക്. നമ്മളിന്നിവിടെ വളരെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കാവുന്നൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി നമ്മളിവിടെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ആദ്യം തന്നെ ഒരു 2 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഇവിടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ നമ്മളിതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ അതിലേക്ക് 1/2 ടീസ്പൂൺ അയമോദകവും 1 നുള്ള് ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ നമ്മളിതിലേക്ക് 1 നുള്ള് കായം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് ലാസ്റ്റായിട്ട് 3 ടേബിൾ സ്പൂണുകളോ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ആദ്യം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ മാവ് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം വേണം നമ്മളിതിൽ വെള്ളം ഒഴിച്ചിട്ട് ഈ മാവൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് കുറച്ച് വെള്ളമായിട്ട് ഒഴിച്ച് ഈ മാവ് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ മാവ് കുഴയ്ക്കുമ്പോൾ മാവ് അധികം ലൂസായിട്ട് വരരുത്. അപ്പോൾ നമ്മൾ ഇതിൽ വെള്ളം ഒഴിക്കുമ്പോൾ എപ്പോഴും കുറച്ച് കുറച്ച് ഒഴിച്ച് വേണം മാവ് കുഴച്ചെടുക്കാൻ. അപ്പോൾ ഏകദേശം ഈ ഒരു പാകത്തിൽ വേണം മാവ് നന്നായിട്ട് കുഴച്ചെടുക്കാൻ. ഇനി നമുക്കിതിലേക്കുള്ള അച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഇതുപോലെയുള്ള സ്റ്റാറ് ഷേപ്പിലുള്ളതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളടുത്ത് ഇതുപോലെ സ്റ്റാർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഇത് അച്ച് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം മാവ് ഫില്ല് ചെയ്യുന്നതിന് മുമ്പ് നമുക്കിതൊന്ന് ഓയിലൊഴിച്ച് ഇതുപോലെ ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ ഇവിടെ നിന്ന് ഇതുപോലെ മാവ് എടുത്തിട്ട് നമ്മൾ അച്ചിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ സ്നാക്സ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഓയിൽ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഓയിൽ ഒരു മീഡിയം ചൂടായാലാണ് നമ്മൾ ഈ മാവ് ഇതിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ മാവിൻ്റെ 1/4 ഭാഗം വരെ മാത്രമാണ് കേട്ടോ ആദ്യമായിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ. നമ്മളൊരു 3-4 തവണയായിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് നമ്മൾ ഈ എണ്ണയിൽ ഇട്ട് കൊടുക്കരുത്. അതുപോലെ തന്നെ ഇത് ഫ്രൈ ചെയ്യുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്യുക. ഒരു ചെറുതായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഒരുപാട് ബ്രൗൺ ആവാൻ നിൽക്കരുത്. ഇത് ചൂടാറിയിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് ക്രിസ്പി ആയിട്ട് വരുന്നതാണ്. അപ്പോൾ അതെപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിവിടെ ബാക്കിയുള്ള മാവ് ഇതുപോലെ തന്നെ 3-4 ബാച്ചായിട്ട് എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നൊരു സ്നാക്സാണ് കേട്ടോ. ഇത് ചായയുടെ കൂടെല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ നമുക്കിതിവിടെ 1 മാസം വരെ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.